അന്തിക്കടപ്പുറത്തൊരോലക്കൂടെ എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? അന്തിക്കടപ്പുറത്തൊരോലക്കൂടെ എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? ഞാനല്ല പരുന്തല്ല തിരകളല്ല ചെമ്മാനം വാഴണ തുറയറയൻ അങ്ങേ കടലിൽ പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ. അന്തിക്കടപ്പുറത്തൊരോലക്കൂടെ എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? മരനീരും മോന്തി നടക്കണ ജമ്മാനത്തെ പൊന്നരയൻ മരനീരും മോന്തി നടക്കണ ജമ്മാനത്തെ പൊന്നരയൻ നീട്ടി തുപ്പിയതാണേൽ തുറമണലെല്ലാം പൊന്നാകൂലേ. മാനത്തെ പൂന്തുറയിൽ വല വീശണ കാണൂലേ? മാനത്തെ പൂന്തുറയിൽ വല വീശണ കാണൂലേ? വിലപേശി നിറയ്ക്കണ കൂടല് മീനാണെങ്കി പിടയ്ക്കൂലേ? മീനാണെങ്കി പിടയ്ക്കൂലേ? അന്തിക്കടപ്പുറത്തോരോലക്കൂടെ എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? ഞാനല്ല പരുന്തല്ല തിരകളല്ല ചെമ്മാനം വാഴണ തുറയറയൻ അങ്ങേ കടലിൽ പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ. കടലിനക്കരയേഴിലും വലയിലായിരം മൊട്ടു വിരിയൂലേ. ആയിരം മൊട്ടിലൊരഞ്ഞാഴി തേനുന്ന നോമന വണ്ടു മുരളൂലേ. കടലിനക്കരയേഴിലും വലയിലായിരം മൊട്ടു വിരിയൂലേ. ആയിരം മൊട്ടിലൊരഞ്ഞാഴി തേനുന്ന നോമന വണ്ടു മുരളൂലേ. അക്കരെ ഇക്കരെ ഓടി ഒഴുകുന്നൊരോടി വള്ളം ഒരുങ്ങൂലേ. മിന്നും വലയിലെ ചിപ്പിയിലിത്തിരി മുത്തുകിടന്നു തിളങ്ങൂലേ. അക്കരെ ഇക്കരെ ഓടി ഒഴുകുന്നൊരോടി വള്ളം ഒരുങ്ങൂലേ. മിന്നും വലയിലെ ചിപ്പിയിലിത്തിരി മുത്തുകിടന്നു തിളങ്ങൂലേ. മുത്തുകിടന്നു തിളങ്ങൂലേ. മുത്തുകിടന്നു തിളങ്ങൂലേ. അന്തിക്കടപ്പുറത്തോരോലക്കൂടെ എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? ഞാനല്ല പരുന്തല്ല തിരകളല്ല ചെമ്മാനം വാഴണ തുറയറയൻ അങ്ങേ കടലിൽ പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ. അരിത്തക്കിളി നാക്കിളി മുക്കിളി തൊട്ട് കളിക്കണ കടലിൻ കുട്ടികൾ അക്കര മുത്തുകണക്കൊരു കൊച്ചുകിടാത്തനുദിച്ചു വരുന്നത് കണ്ട് മലപ്പൊടി തട്ടി കലവില കൂട്ടണ താളത്തുമ്പികളായി വിളിക്കേ പറയ ചെണ്ടകൾ അലവിത്തരികിട മേളമടിച്ചു മുഴക്കും നേരം സാഗര വന്ന കണക്ക് മണപ്പുറം ആകത്തിമികിട തിമൃത്തേ. അരിത്തക്കിളി നാക്കിളി മുക്കിളി തൊട്ടു കളിക്കണ കടലിൻ കുട്ടികൾ അക്കരെ മുത്തുകണക്കൊരു കൊച്ചുകിടാത്തനുദിച്ചു വരുന്നത് കണ്ട് മലപ്പൊടി തട്ടി കലവില കൂട്ടണ താളത്തുമ്പികളായി വിളിക്കേ പറയ ചെണ്ടകൾ അലറിത്തരികിട മേളമടിച്ചു മുഴക്കും നേരം ചാകര വന്ന കണക്ക് മണപ്പുറമാകെ തിമികിട വിമൃതത്തെ. ഞാനും കേട്ടേ ഞാനും കണ്ടേ അവനവൻ ഇന്ന് കലമ്പിയ നേരത്തെന്റെ കിനാവിലൊരമ്പിളി വള്ളമിറങ്ങിയൊരുങ്ങിയ നങ്ങിയ നമ്പിയ കമ്പടി കൂടാനത്തിലും ഇത്തിലും ആടം മാനത്തോണികൾ ഒഴുകി തുള്ളിയുറഞ്ഞു കൊടുമ്പിരി കൊണ്ടൊരു താളത്തരികിട വിമൃതത്തെ. തുറകളിലിന്നൊരു തുടികുളി മേളത്തായമ്പകയുടെ ചെമ്പട മുറുകി കന്നാലികളുടെ കാലിത്തട്ടകളിടയിടെ ഇളകി തുടലുകൾ ഒഴുകി അത്തിമരത്തിൻ കീഴെ തറയിലരപ്പോ തിക്കരി നല്ലത് പാടി. തുറകളിൽ ഇന്നൊരു തുടികുളി മേളത്തായമ്പകയുടെ ചെമ്പട മുറുകി കന്നാലികളുടെ കാലിത്തട്ടകളിടയിടെ ഇളകി തുടലുകൾ ഒഴുകി അത്തിമരത്തിൻ കീഴെ തറയിലൊരപ്പോ തിക്കരി നല്ലത് പാടി. കണ്ടൊരു വലയട് പറയട് വടമെട് മൊഴികളിൽ അലയുടെ തകിലടി മുറുകി തണ്ടൊരു വലയട് പറയട് വടമെട് മൊഴികളിൽ അലയുടെ തകിലടി മുറുകി തരികിട വിമൃതത്തെ താകിട വിമൃതത്തെ ദിമികിട വിമൃതത്തെ.
ആന്റപ്പാ, ഒരു കാര്യം പറഞ്ഞാൽ അനുസരിക്കാവാ. ആശാൻ പറഞ്ഞാ ഞാൻ വേണേ കടലിൽ ചാടും. ധൈര്യമായിട്ട് പറ. എല്ലാ കൊല്ലവും പള്ളിപ്പെരുന്നാളിന് ഞാൻ നാടകം ചെയ്യാറുള്ളത് അറിയാമല്ല. ഇക്കൊല്ലത്തെ നാടകത്തില് ഒരു പ്രധാന വേഷം നീ ചെയ്യാൻ പോവുകയാണ്. നാടകത്തിന് വേഷം ഞാൻ ചെയ്യാൻ പോണെന്നാ ആശാന് കണ്ട് തലയ്ക്ക് പിടിച്ചെന്നാ തോന്നണേ. ഞാൻ പറയണത് നീ കേക്ക്. നിനക്ക് നല്ല താളബോധമുണ്ട്. നിന്റെ പാട്ടും ചവിട്ടും കണ്ടപ്പോ എനിക്ക് ബോധ്യായി. അത് പിന്നെ എന്റെ അപ്പൻ ചവിട്ട് നാടകക്കാരനായിരുന്നു. കൊച്ചുനാളിലെ അപ്പന്റെ ചവിട്ട് നാടകം കണ്ടാണ് ഞാൻ വളർന്നത്. അപ്പം മരിച്ചെങ്കിലും രക്തത്തിലുള്ള മറക്കാൻ പറ്റുക. പക്ഷെ അതുപോലല്ലല്ലോ നാടകം. എന്തീശോ, എനിക്കെങ്ങും വയ്യ. എന്റെ കൈയും കാലും പറയ്ക്കും. ഈ വായി കൊള്ളാത്തതും കടിച്ചാ പൊട്ടാത്തതുമായിട്ട് ഓരോന്ന് പറയേണ്ടി വരില്ലേ? എന്താണ് അതിന്റെ പേര്? ഡയലാങ്ക. എനിക്ക് ഓർമ്മ നിൽക്കത്തില്ല ആശാൻ. എടാ, അതൊക്കെ ഞാൻ ശരിയാക്കി തരാന്ന്. ആശാൻ ചെരിപ്പെടുത്തി തന്നാലും ഞാൻ തന്നെ വേണ്ട ചെയ്യാൻ. എനിക്ക് വയ്യപ്പ. എടാ, അതിനുള്ള ധൈര്യം ഞാൻ തരാന്ന്. ഏറ്റാ? ഏറ്റു. ഏറ്റല്ല എങ്കിലൊരു കൈ നോക്കാം. അല്ല ആശാന, ഞാൻ ഹീറോയാണ്. അതെന്താണ്? നീ ഹീറോ വേഷം മാത്രമേ ചെയ്യത്തുള്ള? വില്ലൻ വേഷാണെങ്കിൽ ഒരു കുഴപ്പമുണ്ട്. ഹീറോ പിടിച്ചിട്ട് ഇടിക്കും, എന്റെ സ്വഭാവവും മാറും. ഇയാളാണാ? പാതിര വരെ അവിടെ ഇവിടെ നടന്ന് കള്ളും കുടിച്ച് ഓരോ വെളിവേട് എഴുന്നള്ളിച്ചോണ്ട് വന്നോളും. വേറെ ആരെയും കിട്ടിയില്ലേ അപ്പനെ? എന്താണ്ടി മോളെ അവന്റെ ഒരു താളബോധം. പാരമ്പര്യമാണ് കേട്ടാ. കടലിൽ പോയി മീൻ പിടിക്കാനും ബാക്കിയുള്ള നേരം കുടിച്ചു കൂത്താടി വഴക്കുണ്ടാക്കാനും കൊള്ളാം. ഇതിനെയൊക്കെ വിളിച്ചെഴുന്നള്ളിച്ചോണ്ട് വന്നിരിക്കുന്നു ഹീറോ വേഷം കളിക്കാൻ. മോന്ത കണ്ടാലും മതി. എന്താണ് ഒന്നുകൂടി പറഞ്ഞേ. എടി കൊച്ചേ, എന്താ? എന്റെ മോന്തനെ കുറിച്ച് എന്താ പറഞ്ഞാന്ന്? തന്റെ മോന്ത നാടകത്തിന് പറ്റിയതല്ലാന്ന് തന്നെ. ദേ, ആശാന്റെ മോളായി പോയി കേട്ടാ. അല്ലെങ്കിൽ എന്റെ മോന്ത കൊള്ളുകയെന്ന്. ഈ മോന്തയെ വെച്ചുകൊണ്ടാ ഇത്ര നാൾ ജീവിച്ചത്. ഇനി നിങ്ങളുടെ ഇട്ടത്തിൽ വിളിച്ച് മാറ്റി വെക്കാൻ പറ്റുവാ? പോയി പണി നോക്ക്. ഞാൻ എന്റെ പാട്ടിന് പോണു. ഞാൻ നിങ്ങളുടെ പുറകെ വന്ന ഇല്ലല്ല. തേനെ പാലേന്ന് വിളിച്ച് കാല് പിടിച്ച് കൊണ്ടുവന്നിട്ട് അവമാനിക്കാണ്. പോവില്ല. എനിക്ക് നാടകവും വേണ്ട, കുന്തവും വേണ്ട. എവിടെ നിക്കണ്ടോ ലസാമ്മേ, നീ ഇനി മിണ്ടരുത് കേട്ടാ. നാട് വന്നേ. ഇന്നലെയും കൂടി ഇവിടെ വന്ന് റിഹേഴ്സൽ നടക്കുമ്പോ ബഹളം ഉണ്ടാക്കിയതാണ്. അപ്പൻ അതങ്ങ് മറന്നു. ദേ, ഒരു കാര്യം പറഞ്ഞേക്കാം. എന്താണ് പേര്? എന്തെങ്കിലും ആകട്ടെ. നമ്മ തമ്മിൽ ആദ്യം പരിചയപ്പെടുകയാണ്. നാടകത്തിൽ സ്റ്റേജിൽ കിടന്ന് തുള്ളണ കണ്ടിട്ടുണ്ട്. ആ വേഷം കണ്ട് എന്റെ അടുത്ത് വേണ്ട. എന്റെ സ്വഭാവം മാറും. സ്വഭാവം മാറുമെന്ന് തന്നെയാ ഞാനും അപ്പനോട് പറഞ്ഞേ. ഇത് മഹാ മോശമായി പോയി കേട്ടോ ആശാനെ. പെണ്ണുങ്ങളെ കൊണ്ട് അവമാനിപ്പിക്കണത്. ഇത് പെണ്ണാണ് ആണാണ്? ഒരു കാര്യം ചെയ്, ഇതിനൊരു മീശാൻ വരച്ച് ആൺവേഷം കെട്ടിച്ച് ഇതിലേ ഇറക്ക്. ഞാൻ പോണേ. നിക്കാനാണ് പറഞ്ഞത്. നീ അങ്ങകത്താട്ട് ചെല്ലു. നിക്കാൻ പഞ്ചാര പറഞ്ഞ് മയക്കാൻ വരണ്ട. ന്യായനം വേറെയാണ്. മേത്തൂന്ന് കൈയെടു. മേത്തൂന്ന് കൈയെടുക്ക. ആലോചന വേണ്ട. അപ്പന്റെ നിപ്പ് കണ്ടാത്തൊന്നും ഏതാണ്ട് നിധി നഷ്ടപ്പെട്ടൊന്ന്. എവിടെന്നെങ്കിലും ഒരുത്തനെ ഇങ്ങാട്ട് വിളിച്ചോണ്ട് വന്ന് എങ്ങനെയെങ്കിലും നാടകം നടത്താമെന്ന് വിചാരിക്കുമ്പം ഓരോ കുന്ത്രാണ്ടം വിളിച്ചോണ്ട് വന്നോളും. ഒക്കോണം എന്റെ മുമ്പിൽ നിന്ന്. എന്തീശോയേ. ദേ, പുട്ടെടുത്ത് വെക്കണണ്ട. എനിക്ക് കടലിൽ പോകേണ്ട നേരായി. ആന്റോയെ, നീ ഇന്ന് കടലിൽ പോയില്ലേ? പോകാമെടാ. നീ ഇങ്ങാട്ട് വന്നേ, ഒരു കാര്യം പറയട്ടെ. ആശാന, എന്താണപ്പാ കോള്?